കവിതാ പ്രേമികളെ നമസ്കാരം. ഞാൻ ഹിന്ദു ശ്രീനാട്. എൻ്റെ കവിതാ കാർണിവലിൽ എല്ലാ വർഷവും വരാറുണ്ട്. എന്നാൽ ഇത്തവണ ആദ്യം ചെല്ലാൻ അവസരം കിട്ടി. ഇങ്ങനത്തെ ഓർഗനൈസേഷനിൽ ഒരുപാട് സന്തോഷം. പേര് എൻ്റെ കവിതയുടെ പേര് ശിവലിംഗൻ. ഇവിടെയുള്ള ഭാഷാ സിമ്പോസിയങ്ങളൊക്കെ പലപ്പോഴും ഒരു വട്ടം കണ്ടിട്ടുണ്ട്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകളുടെയൊക്കെ ഒരു പ്രകാശനമാണ് ശിവലിംഗൻ. ഭാഷാഭേദങ്ങളുടെ സിമ്പോസിയത്തിൽ അയാളെ ആരും ക്ഷണിച്ചിരുന്നില്ല. ഭാഷാഭേദങ്ങളുടെ സിമ്പോസിയത്തിൽ അയാളെ ആരും ക്ഷണിച്ചിരുന്നില്ല. ഗോത്രഭാഷകളുടെ ഒരേ ഒരു കണ്ണിയാണവൻ. അയാളെ കേൾക്കാൻ വേണ്ടി പാതി വെന്ത അരിയും കഴിച്ച് വെപ്രാളപ്പെട്ട് പോയത് എന്നായിരുന്നു. എഴുതുമ്പോഴെല്ലാം അയാൾ ഇടയ്ക്കിടെ കയറി വന്നു. ഇരുളും വെളിച്ചവും തുന്നിച്ചേർത്ത ഒരു നാടകശീല അവൻ ചുറ്റിയിട്ടുണ്ടായിരുന്നു. വാക്കിന്റെ പേരാറ്റിൽ കുളിച്ച അവന്റെ പാട്ടുകൾക്ക് ഈണമിടാൻ ഇരുട്ടിൽ തപ്പി കാട്ടാനയുടെ മണം ഭയന്ന് കിതച്ചെത്തിയത് ഏതുകാലത്തെ മഴയത്തായിരുന്നു. കാട്ടാനയുടെ മണം ഭയന്ന് കിതച്ചെത്തിയത് ഏതുകാലത്തെ മഴയത്തായിരുന്നു. തേൻ ശേഖരിച്ചും വിറക് വെട്ടിയും ക്ഷീണിച്ച പ്രാർത്ഥന സ്വരഭേദങ്ങളിൽ ശ്വാസം ഇഴഞ്ഞ് അലയുന്നുണ്ടായിരുന്നു. അവന്റെ പുഴുവലിച്ചു തുടങ്ങിയ കാലടികളിൽ ഓരോ ചൂണ്ടുപലകകൾ കുത്തിവെച്ചു തുടങ്ങിയിരുന്നു. കുറിച്യർ എന്നോ കാണിക്കാരനെന്നോ കുറുമർ എന്നോ കാട്ടുനായ്ക്കൾ എന്നോ തിരിച്ചറിയപ്പെടാതെ മണ്ണിന്റെ കവിതയായി ശിവലിംഗൻ സമരസപ്പെട്ടു തുടങ്ങിയിരുന്നു. ഭാഷാഭേദങ്ങളുടെ സിമ്പോസിയത്തിൽ ശിവലിംഗന്റെ ഓർമ്മയുടെ അബോധങ്ങളിൽ ഞാൻ അലിയുകയാണ്. ഭാഷാഭേദങ്ങളുടെ സിമ്പോസിയത്തിൽ ശിവലിംഗന്റെ ഓർമ്മയുടെ അബോധങ്ങളിൽ ഞാൻ അലിയുകയാണ്.